ഹലോ, ഇന്ന് വളരെ രസമുള്ളൊരു വിഷയമായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇന്ന് കീമോയുടെ 7ാമത്തെ ദിവസമാണ്. അപ്പോൾ 7ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. ബ്ലഡ് കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി. എന്താ രസമുള്ള വിഷയമൊന്നുമല്ലേ? ഗ്യാസ്. അയ്യോ, ഈ ഒരു കുഞ്ഞിന് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും വലിയ സ്വാധീനമുണ്ടെന്ന്, ഇത്രയും വലിയ വേദന നമുക്ക് തരാൻ പറ്റുമെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. കീമോ ചെയ്ത് ബോഡിയിലെ മസിൽസ് മുഴുവനും പെയിനായിട്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞും കടന്നു പോകണ എല്ലാ വഴികളെയും നമ്മൾ നന്നായിട്ട് അറിയിക്കും. അവൻ കടന്നു പോകുന്ന വഴികളെയൊക്കെ നന്നായിട്ട് അറിയിക്കുക പറഞ്ഞാൽ കഴിഞ്ഞ രാത്രി കംപ്ലീറ്റ് ഇരിക്കാനും നിൽക്കാനും വയ്യ, ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഓരോ കുഞ്ഞന്മാർ നമ്മൾ വലിയ കാര്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ബോഡിയിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോഴും ഇന്നലെ എനിക്ക് എന്നടുത്ത് തന്നെ സ്വയം അത്ഭുതം തോന്നിയ ഒരു കാര്യം കൂടെ നടന്നു. അത് പറയാനാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നോക്കിയത്. എന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇന്നലെ ഇപ്പോൾ 7ാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് പെയിനൊക്കെ കുറയുമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് നടക്കാൻ പോയി. വലിയ നടത്തമൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ കുറേ നടന്നു. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു രാത്രി അത്യാവശ്യം ഉറങ്ങാൻ സാധിക്കും എന്നാണ് വിചാരിച്ചതാണ്. പക്ഷെ രാത്രി ഒട്ടും ഉറങ്ങാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യ. ഗ്യാസ് കയറിയിട്ട് ഒന്നിനും വയ്യായിരുന്നു. മൊത്തത്തിൽ ചൂടും, ശരീരത്തിൻ്റെ എല്ലാ പാർട്സുകളും ചൂട് കൊണ്ടും പോയായിരുന്നു. ഗ്യാസ് കയറിയിട്ട് എനിക്കറിയില്ല എന്ത് പറയണമെന്നുള്ളത്. അപ്പോൾ നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, നിവർന്നിങ്ങനെ നിൽക്കാൻ വയ്യ, നിവർന്ന് നിന്ന് ശ്വാസം എടുക്കാൻ വയ്യായിരുന്നു. അങ്ങനെ കുറേ നേരം, എത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും കിടപ്പുണ്ട് എല്ലാവരും. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ പതുക്കെ ഇങ്ങനെ പിടിച്ച് നടക്കാൻ പോലും എനിക്ക് ആ സമയത്ത് അത്രയും ബുദ്ധിമുട്ട് തോന്നി. പിടിച്ച് എൻ്റെ ശരീരം നിവർത്തി എനിക്ക് നടക്കാൻ വയ്യ, ശ്വാസം എടുക്കാൻ വയ്യ. ആ ഒരു കണ്ടീഷനിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കുറേ നേരമായിട്ട് അപ്പുറത്തെ മുറിയിൽ നിന്ന് എനിക്ക് എൻ്റെ ലക്ഷ്മി മോൾ 6 വയസ്സ് ലക്ഷ്മി മോൾ ഇങ്ങനെ കരഞ്ഞ് കിടക്കായിരുന്നു. ഉറക്കത്തില്ല. സ്വപ്നം കണ്ടതാണോ, അയാൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷനാണോ എന്നറിയില്ല. അപ്പം ഞാനിവിടെ മൂവ് ചെയ്യുമ്പോഴൊക്കെ ഞാനത് കേൾക്കുമായിരുന്നു. അപ്പോൾ കുറേ നേരമായിട്ട് ഇങ്ങനെ അയാൾ ചെയ്യുന്നത് കണ്ടിട്ട്, നമ്മളമ്മമാരല്ലേ, കുറേ കഴിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ കൊച്ചിനെ ഒന്ന് അടുത്ത് കിടത്താനോ ഒന്ന് തടകാനോ ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മോൾ കരയാൻ തുടങ്ങി. അപ്പോൾ അയാൾ ഇറിറ്റേറ്റഡ് ആകുന്ന സമയത്ത്, മനസ്സിനൊക്കെ എന്തെങ്കിലും വിഷമമുള്ളപ്പോഴോ സ്റ്റൊമക്കൊക്കെ അപ്സെറ്റ് ആകുന്ന സമയത്ത് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവും. 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കങ്ങ് മതിയായി. കാരണം എൻ്റെ കൊച്ചിൻ്റെ കരച്ചിൽ എനിക്ക് നന്നായിട്ട് കേൾക്കാം. ഞാൻ പെട്ടെന്ന് നടന്നു പോയി കട്ടിലിൽ നിന്ന് വാരിയെടുത്തു. 6 വയസ്സാണ് എൻ്റെ ലക്ഷ്മിക്ക്. കട്ടിലിൽ നിന്ന് വാരിയെടുത്ത് എൻ്റെ തോളത്തിട്ടിട്ട് നെഞ്ചിൽ തട്ടി. അതൊക്കെ വയർ അപ്സെറ്റാണെന്ന് വെച്ച് വയറൊക്കെ തടയി ഞാൻ കൊണ്ട് നടന്നു കുറേ നേരം. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ തോളിലോട്ടിട്ട് തടയി. എനിക്ക് തോന്നുന്നൊരു 10 മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്ന സമയം എനിക്കറിയില്ല. പക്ഷെ കുറേ നേരം ഞാൻ ചെയ്തു. പെട്ടെന്നാണ് ഞാൻ ആലോചിച്ചത്, ഈശ്വര, ഇച്ചിരി നേരത്തെ വരെ നിവർന്ന് നിൽക്കാൻ എനിക്ക് വയ്യായിരുന്നു, ശ്വാസം എടുക്കാൻ എനിക്ക് വയ്യായിരുന്നു. നിവർന്ന് നിന്ന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിയ ഞാനാണ് ഓടി വന്ന് എൻ്റെ കൊച്ചിനെ, 6 വയസ്സുള്ള എൻ്റെ കൊച്ചിനെ വാരിയെടുത്തത്. നോക്കണേ നമ്മുടെ പവറ്. നമ്മൾ കരുതും നമുക്ക് പറ്റില്ല, ഒന്നിനും പറ്റില്ല, ഇതോടെ തീർന്നു എന്നൊക്കെ കരുതും. പക്ഷെ ഇല്ല,
നമ്മുടെ ശരീരത്തിനേക്കാളും പവർ നമ്മുടെ മനസ്സിനുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം എൻ്റെ കൊച്ചിനെ എനിക്ക് കുറേ നേരം എടുത്ത് വെച്ചിരിക്കാൻ തോന്നി. കുറേ നേരം അടുത്തിരുന്ന് സ്വസ്ഥമായി ഉറക്കിയിട്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റി. എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എനിക്കത് ചെയ്യാൻ സാധിച്ചു. അവിടെ പ്രവർത്തിച്ച ഒരുപക്ഷെ അമ്മ മനസ്സോ എന്താണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഞാൻ പറയാൻ വന്നത് നമ്മുടെ മനസ്സാണ് പ്രധാനം. ശരീരം പലപ്പോഴും തളർന്നു പോകും, വേദനിച്ച് നല്ല പെയിനാണ്, നല്ല സുഖമുള്ള പെയിനാണ്. അപ്പോൾ ഒരുപാട് തളർന്നു പോകും, ഒരുപാട് പലപ്പോഴും കൈവിട്ട് പോകുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ മനസ്സ് കളയരുത്. മനസ്സിന് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം ഇരട്ടി കഴിവുണ്ട്. അപ്പോൾ എന്ത് വന്നാലും പിടിച്ച് നിൽക്കാൻ നല്ലൊരു മനസ്സിന് സാധിക്കും. അപ്പോൾ നമുക്ക് സാധിക്കും പിടിച്ച് നിൽക്കാൻ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഗ്യാസ് വന്നെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കരുത്. ക്യാൻസർ പേഷ്യൻറ്റിന് കൂടുതലും ഏറ്റവും സഫർ ചെയ്യുന്ന ഗ്യാസാണെന്ന് തോന്നുന്നു. ധൈര്യമായിട്ട് വിട്ടുള്ളൂ കേട്ടോ. ഓക്കെ അപ്പോൾ